ഇതാണ് തങ്ങൽപ്പാറ. വാഗമണ്ണിൽ വന്ന കാണേണ്ട ഒരു കാഴ്ചയാണിത്. തങ്ങൽപ്പാറ ഈ ചുരം കയറി മുകളിൽ വന്ന് ഇവിടുത്തെ ഒരു സീനറി എന്ന് പറയുന്ന ഭയങ്കര ഒരു കാഴ്ചയാണ്. കണ്ണിന് കുളിർമയേകണ ഒരു കാഴ്ച. അത്രയും സൂപ്പറാണ് ഇവിടുത്തെ വ്യൂ. മഞ്ഞിൽ മൂടിക്കിടക്കണ ഈ പാറക്കെട്ടുകളുടെ മുകളിൽ നിന്നുള്ള വിശ്രമം, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീല് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ട്രക്കിംഗ് ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് വരാൻ പറ്റിയൊരു പ്ലേസാണ് കേട്ടത്. കാരണം മലമുകളിലേക്ക് കയറിപ്പോയി മഞ്ഞിൻ്റെ ഇടയിലൊക്കെ പോയി കുറച്ച് നേരമൊക്കെ ഇരുന്ന് മേഘങ്ങളിലൊക്കെ വന്ന് മുട്ടി നിൽക്കുന്ന ഒരു ഫീലൊക്കെ ഭയങ്കര ഫീലാണ്. ആ കാണുന്ന താഴ്ന്നാണ് നമ്മൾ കയറി ഇങ്ങനെ മുകളിലേക്ക് വന്നു കേട്ടോ. ഇതിപ്പോൾ ഏകദേശം പകുതി ഭാഗം മുകളിലേക്ക് എത്തിയിട്ടുള്ളൂ. ഇനി മുകളിലേക്ക് കയറാണ്ട് കുറച്ചും കൂടി. ആ കണ്ണതൊക്കെ മഞ്ഞണ്ട മഞ്ഞ് വന്ന് മൂടിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഇവിടെ ഫുള്ളായിട്ട് മൂടും. ഈ ഇരിക്കുന്ന ഭാഗങ്ങളൊക്കെ മൂടും, ഫുള്ള് മഞ്ഞിൽ മൂടിക്കെടുക്കും. പരസ്പരം പോലും കാണാൻ പറ്റാത്തൊരു അവസ്ഥ പോലെ വരും കുറച്ച് കഴിഞ്ഞിട്ട്. ഞാൻ കഥക്കുന്ന പോലെ അത്ര കഥക്കൊന്നുമില്ല കേട്ടോ. ഞാൻ ഒറ്റ ശ്വാസത്തിന് മുകളിലേക്ക് ഓടി കയറിയതാ. ജസ്റ്റ് ഒന്ന് നോക്കേറി വീടി എടുത്തിട്ട് താഴ്ത്തി ഇറങ്ങാൻ വേണ്ടിയിത്. സാവധാനം പോലെ മെല്ലെ നടന്ന് കയറി മെല്ലെ കുറച്ച് ഒന്നിരുന്ന് വിശ്രമിച്ചിട്ടൊക്കെ കയറുകയാണെന്നുണ്ടെങ്കിൽ ആയം പോലെ കയറി വരാൻ പറ്റുന്നുള്ളൂ. എന്നാൽ ഒറ്റയടിക്ക് കയറി പൂവും ചെയ്യാം. താഴത്തേക്ക് ഇറങ്ങണട്ടാ. താഴത്തേക്ക് ഇറങ്ങി പോണ വഴിയാണ്. ഈ താഴത്തെ ആ മഞ്ഞ് കയറി വരുന്നുണ്ട്. ആ താഴത്തേക്ക് എത്തണം നമ്മൾ. മൊത്തം കേറിയില്ലേ, പറ്റിച്ചുല്ലേ, മൊത്തം കേറിയില്ലേ. ഈ ചേച്ചിമാരെ ഞാൻ കേറി പോകുമ്പോ മുഴുവൻ കേറും, ഞങ്ങൾ കേറിയിട്ടാ പോകുള്ളൂ എന്നൊക്കെ പറഞ്ഞതാ. പകുതി നിന്ന് തിരിച്ചു പോവാ, കേറാൻ പറ്റാണ്ട്. ഞാൻ അതാ ചോദിച്ചത്, മൊത്തം കേറാണ്ട് പറ്റിച്ചുല്ലെന്ന്.
മഞ്ഞിൽ മൂടി നിൽക്കുന്ന തങ്ങൽപ്പാറയുടെ ഇടവഴിയിലൂടെ നമ്മൾ നടന്നു നീങ്ങുന്നു. മൊത്തം മഞ്ഞിൽ മൂടി കിടക്കൂടെ. ഒരു 4:45 ടൈമിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ 5 മണി വരെ ഉള്ളൂ ഇവിടെ. 5 മണിക്ക് മുന്നേ വന്നാൽ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാം, കണ്ട് ആസ്വദിച്ച് ഇതേപോലെ മഞ്ഞിലൊക്കെ മൂടി നിൽക്കാം. റിസോർട്ടുകളൊക്കെ മഞ്ഞിൽ മൂടി നിൽക്കുന്നുണ്ട്. ഈ റിസോർട്ടിലൊക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് മഞ്ഞ് ഇങ്ങനെ ഇരിക്കുക. അവിടെ ഇവിടെ 2-3 റിസോർട്ടുകളുണ്ട് ഇവിടെ തങ്ങൽപ്പാറയുടെ തൊട്ടപ്പുറത്തായിട്ട്. ഒരു 4 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ റിസോർട്ടിലൊക്കെ ഇതേപോലെ തന്നെ അവസ്ഥ, മഞ്ഞ് മൂടി കിടക്കും. ഇവിടെ വന്നാൽ കിട്ടണ ഫീല് മൊബൈലിൽ കണ്ടാൽ കിട്ടില്ല കേട്ടാ. ഇതിൻ്റെ ഫീല് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും ഇവിടെ വന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. വന്നു കഴിഞ്ഞാൽ ഈ സ്ഥലത്തിൻ്റെ ഭംഗിയും പ്രകൃതിയുടെ സൗന്ദര്യമൊക്കെ കറക്റ്റായിട്ട് ആസ്വദിക്കാൻ പറ്റും. അഡ്വഞ്ചർ യാത്രകൾ ആഗ്രഹിക്കുന്നവർക്ക് വരാൻ പറ്റിയ സ്ഥലമാണ്. വയ്യാത്തവർ വന്നു കഴിഞ്ഞാലും കയറുകയൊക്കെ ചെയ്യാൻ ടൈം എടുക്കുന്നു മാത്രം. അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ നടന്ന് കയറാൻ തയ്യാറുള്ളവർ വന്നാൽ കിതയ്ക്കും ഒറ്റടിക്കൊക്കെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒറ്റടിക്കാ കയറിയത്. അതുകൊണ്ട് ഞാൻ അത്ര കരച്ചത്. കയറിയത് ഒറ്റടിക്കുക, ഇറങ്ങിയത് ഒറ്റടിക്കുക. ഇത്രയും സൂപ്പർ സ്ഥലം ഉണ്ടല്ലേ, വാഗമണ്ണിൽ വേറെ ഇല്ല കേട്ടാ. ട്രൈ ചെയ്ത് നോക്കുക വാഗമണ്ണിൽ വരുമ്പോൾ. തങ്ങൽപ്പാറ ഒരു 4 മണി ടൈമിൽ വന്നിട്ട് വന്ന് നോക്കിയാൽ മതി. സീനറി ഫുള്ള് കിട്ടും. ബാക്കിൽ കാണുന്ന പോലെ മഞ്ഞ് മൂടി കിടക്കും. നമ്മുടെ വണ്ടിയിലാണ് നമ്മൾ വന്നിട്ടാ.